ലോകത്തുള്ള മുഴുവൻ പക്ഷികളും മുഴുവൻ വവ്വാലുകളും കൂടി കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ഭക്ഷണം നമ്മുടെ ലോകത്തെ മുഴുവൻ ചിലന്തികൾ മാത്രം ഭക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പൈഡർ സിൽക്ക് ഉപയോഗിച്ച് നമുക്കൊരു പ്ലെയിനിനെ വരെ തടയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എല്ലാവർക്കും ഒരിക്കൽ കൂടി മിസ്റ്റർ കാപ്സ്യൂളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിലന്തികളെ കുറിച്ച് കൂടുതൽ പേർക്കും അറിയാത്ത അറിവുകൾ ലഭിക്കാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിൽ പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് 8 കാലുകൾ ഇൻസെക്ട്സ് ആണെന്നാണ്. എന്നാൽ ഇവ ശരിക്കും ആർക്കിനിഡ്സ് ആണ്. 38,000 വിവിധ വിഭാഗത്തിൽപ്പെട്ട ചിലന്തികൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ചില ശാസ്ത്രജ്ഞന്മാരെങ്കിലും അഭിപ്രായപ്പെടുന്നത് കണ്ടെത്തിയതിൽ കൂടുതൽ വിഭാഗം ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ്. ഇവ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ കഴിവുള്ളവരായതുകൊണ്ട് തന്നെ ഇവ അന്റാർട്ടിക്ക ഒഴികെ എല്ലാ കോണ്ടിനെന്റ്സിലുമുണ്ട്, അതും വലിയ തോതിൽ തന്നെ. സാധാരണ ഒരേക്കറിൽ ഏകദേശം 10 ലക്ഷത്തോളം ചിലന്തികൾ വരെ ഉണ്ടാകും. ഇതിന് ഉഷ്ണപ്രദേശങ്ങളിലാണെങ്കിലോ 30 ലക്ഷത്തോളം ചിലന്തികൾ വരെ ഒരേക്കറിൽ കാണാം. ചിലന്തികൾ അപകടകാരികളായ പല ജന്തുക്കളെയും ഭക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവ ഇല്ലാതായാൽ ലോകം അവസാനിക്കാൻ വെറും കുറച്ച് കൊല്ലങ്ങളെ ആവശ്യമുള്ളൂ. നമ്മൾ എല്ലാവരും കരുതിയിട്ടുള്ളത് പോലെ എല്ലാ ചിലന്തികൾക്കും വെബ് ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ എല്ലാത്തിനും സിൽക്ക് ഉണ്ടാക്കാൻ കഴിയും. അതായത് എല്ലാ സ്പൈഡേഴ്സിനും വല ഉണ്ടാക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ എല്ലാ സ്പൈഡേഴ്സിനും നൂലുകൾ ഉണ്ടാക്കാൻ കഴിയും. ഇവയുണ്ടാക്കുന്ന സിൽക്ക് പുറത്തെത്തുന്നത് ലിക്വിഡ് ആയിട്ടാണ്. എന്നാൽ ഇത് പുറത്തെത്തുമ്പോൾ വായുമായി റിയാക്ട് ചെയ്ത് ഇത് ഉറയ്ക്കുകയും നമ്മൾ കാണുന്ന പോലെയുള്ള സ്പൈഡർ സിൽക്കായി മാറുകയുമാണ് ചെയ്യുന്നത്. ചില ഇനത്തിൽപ്പെട്ട സ്പൈഡേഴ്സിന് 7 തരം വലകൾ വരെ ഉണ്ടാക്കാൻ കഴിയും. നമുക്കെല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ചിലന്തി വല തീരുമോ എന്നത്. ചിലന്തി വല സാധാരണ സ്ഥിതിയിൽ അവസാനിക്കാറില്ല. ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ നെയ്ത വലകൾ ഭക്ഷിക്കുകയും പിന്നീട് അത് പുതിയ വലയുണ്ടാക്കാൻ ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ബഹുഭൂരിപക്ഷം ചിലന്തികളും ചെയ്യുന്നത്. എന്നാൽ വളരെ കുറവ് ഇനം ചിലന്തികൾ അവരുണ്ടാക്കിയ വല ഇതുപോലെ റിയൂസ് ചെയ്യാറില്ല. അതിൽപ്പെട്ടതാണ് ഗോൾഡ് ഓർക്ക് എന്ന ഇനം ചിലന്തികൾ. ഇവ അവയുടെ വല റിയൂസ് ചെയ്യാറില്ലെങ്കിലും ഇവയുണ്ടാക്കുന്ന വലകൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കും. ഇവയുടെ വലകൾക്ക് പക്ഷികളെ വരെ പിടിക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി ചിലന്തികളെ കുറിച്ച് വിശ്വസിക്കാൻ തികച്ചും ബുദ്ധിമുട്ടേറിയതും എന്നാൽ സത്യവുമായിട്ടുള്ള ചില അത്ഭുതകരമായ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യമായി പറയാനുള്ളത് ചിലന്തി വലയുടെ ശക്തിയെക്കുറിച്ചാണ്. ഒരു സ്പൈഡർ സിൽക്കിന്റെ അതേ കട്ടിയിലുള്ള സ്റ്റീൽ എടുക്കുക. ഇനി അവ തമ്മിലുള്ള പവർ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മൾ എടുത്ത സ്റ്റീലിനേക്കാളും 5 ഇരട്ടി ഉറപ്പ് കൂടുതൽ സ്പൈഡർ സിൽക്കിനാണെന്നാണ്. ഇനി നമ്മൾ ഒരു പെൻസിലോളം കട്ടിയിൽ ഒരു സ്പൈഡർ സിൽക്ക് എടുത്തെന്ന് കരുതുക. എന്നാൽ ഇതിനൊരു പറക്കുന്ന വിമാനത്തെ വരെ തടയാൻ കഴിയും. അതെ, വിശ്വസിക്കാൻ പാടാണ്, എന്നാൽ ഇതാണ് സത്യം. ഇനി നമുക്ക് ഇവിടെ കാഴ്ചശക്തിയെക്കുറിച്ച് നോക്കാം. കാഴ്ചശക്തിയിലും ഇവർ വമ്പന്മാർ തന്നെയാണ്. ഇവയ്ക്ക് നമുക്കൊന്നും കാണാൻ സാധിക്കാത്ത അൾട്രാ വയലറ്റ് ലൈറ്റ് വരെ കാണാൻ സാധിക്കും. അതുപോലെ ഇവ നിയർ സൈറ്റഡ് ജീവികളായതുകൊണ്ട് തന്നെ അടുത്തുള്ളത് ഇവയ്ക്ക് കൃത്യമായി കാണാൻ സാധിക്കും. എന്നാലോ ഇവർക്ക് ദൂരെയുള്ളത് വ്യക്തമായി കാണാൻ സാധിക്കില്ല. ഇനി മനുഷ്യന് ചിലന്തികൾ കാരണമുണ്ടായിട്ടുള്ള ഒരു വലിയ നേട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്പൈഡേഴ്സ് കാരണമാണ് ഇന്ന് ബഹിരാകാശ ശാസ്ത്രത്തിലെ മികച്ച നേട്ടങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന സ്പൈഡർ നോട്ട് എന്ന സ്പേസ് റോബോട്ട് ഉണ്ടായത്. എങ്ങനെയാണ് ഒരു സ്പൈഡർ ബഹിരാകാശ ശാസ്ത്രത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നല്ലേ? ചിലന്തികൾ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി അവയുടെ ശരീരഭാരം അവയുടെ 8 കാലുകളിലേക്കും തുല്യമായാണ് വീതിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ 8 ലെഗ് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനെ അടിസ്ഥാനമാക്കിയാണ് സ്പൈഡർ നോട്ട് എന്ന സ്പേസ് റോബോട്ടിനെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതാ പേടകത്തിന്റെ പുറം ഭാഗത്തുണ്ടായിട്ടുള്ള കേടുപാടുകളെ പരിഹരിക്കാനായി സഹായിക്കുന്നു. ചിലന്തികൾ നിസ്സാരക്കാരല്ല. ഒരു ജീവിക്കുണ്ടാക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ശക്തിയേറിയ വസ്തു ചിലന്തി വലയാണ്. ഒരു ജീവിയും ഇതിനേക്കാൾ ശക്തിയേറിയ വസ്തു ഉണ്ടാക്കിയതായി ഇന്നേവരെ കണ്ടെത്തിയിട്ടില്ല. ചിലന്തി വലയുടെ ശക്തിയുടെയും ഇലാസ്റ്റിസിറ്റിയുടെയും രഹസ്യം ഇന്നേവരെ ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ചിലന്തികളുടെ രക്തത്തിന് നീല നിറമാണ്. ഇതിന്റെ കാരണം പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് മനുഷ്യ രക്തത്തിന് ചുവപ്പ് നിറം എന്ന് പറയാം. നമ്മുടെ ബ്ലഡിലെ RBC ആണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്. RBCയിലെ ഓക്സിജൻ വാഹകരായിട്ടുള്ള ഹീമോഗ്ലോബിനിലെ അയൺ കണ്ടന്റാണ് ചുവപ്പ് നിറത്തിന് കാരണം. ഇനി നമുക്ക് ചിലന്തികളുടെ രക്തത്തെ നോക്കാം. ഇവയ്ക്ക് ഹീമോഗ്ലോബിന് പകരം കോപ്പർ കണ്ടന്റ് ഏറെയുള്ള ഹീമോസ്യാനിനാണുള്ളത്. അയൺ കണ്ടന്റ് കൂടുമ്പോൾ ചുവപ്പ് നിറം ലഭിക്കുന്നത് പോലെ കോപ്പറിന്റെ അളവ് കൂടുമ്പോൾ ഇവയ്ക്ക് നീല നിറം ലഭിക്കുന്നു. ഇതാണ് ചിലന്തികളുടെ രക്തത്തിന് നീല നിറം ലഭിക്കാൻ കാരണം. മറ്റു ജീവികൾ ചിലന്തിയിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ചിലന്തികൾ സ്വന്തം വലയിൽ ഒട്ടിപ്പിടിക്കാത്തത്? സ്പൈഡർ വെബിൽ മറ്റു ജീവികൾ ഒട്ടിപ്പിടിക്കാനുള്ള കാരണം അവയുടെ വലയിൽ പ്രത്യേക ഇനം സെക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു തരം പശ കാരണമാണ്. ഈ പശ ചൂയിംഗം പോലെയാണ്. എത്രമാത്രം വലിച്ചു നീട്ടുന്നുവോ അത്രയും നീളം. ഇതിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇതിന്റെ ഡയമീറ്റർ നമ്മുടെ ഒരു മുടിനാരിനേക്കാൾ കുറവാണ് എന്നതാണ്.
ഇനി ചിലന്തികൾ ഇതിൽ ഒട്ടിപ്പിടിക്കാത്തതിനുള്ള കാരണം അവയുടെ ശരീരത്തിലുള്ള പ്രത്യേകതരം ഓയിലി സബ്സ്റ്റൻസ് കാരണവും അവയുടെ കാലുകളിലുള്ള 3 നഖങ്ങൾ കാരണവുമാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ലോകത്ത് തന്നെ ഏറ്റവും ഡേഞ്ചറസും ഡെഡ്ലിയസ്റ്റും ഒക്കെ ആയിട്ടുള്ള ചില സ്പൈഡേഴ്സിനെ കുറിച്ചാണ്. നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി പല പ്രത്യേക കഴിവുകൾ കിട്ടിയിട്ടുള്ള സ്പൈഡേഴ്സും ഉണ്ട്. ഇവയെക്കുറിച്ച് മറ്റൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ആദ്യം തന്നെ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെല്ലൈക്കണിൽ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യൂ. ഇതിലും മികച്ച പുത്തൻ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.